കിട്ടി മക്കളെ, കിട്ടി. നമുക്കൊരു പ്ലേ ബട്ടൺ കിട്ടി യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന്, ഒരു ഗോൾഡ് പ്ലേ ബട്ടൺ. പിന്നെ ഈ കയ്യിൽ കാണുന്നതറിയോ, കയ്യിൽ നമുക്ക് ടിക്ടോക്ക് ഒരു സമ്മാനം തന്നതാണ്. ടിക്ടോക്ക് നമ്മൾ പെട്ടെന്ന് 1 ലക്ഷം ഫോളോവേഴ്സായി, അപ്പോൾ അതിന് തന്നൊരു സമ്മാനമാണ്. അപ്പോൾ നമ്മളെന്താ തലയിൽ വെച്ചിട്ട് വരുന്നറിയോ, നല്ല വെയിറ്റ് സാധനം. പിന്നെ കയ്യിൽ അത്ര വെയിറ്റ് ഇല്ല, തലയിലിരിക്കുന്ന സാധനം നല്ല വെയിറ്റ് ഉണ്ട്, അതാണ് തലയിൽ വെച്ചിട്ട് വന്നത്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും ഒന്ന് അൺബോക്സ് ചെയ്യലാണ് നമ്മുടെ പണി. അൺബോക്സ് ചെയ്ത് നിങ്ങളെ കാണിക്കണം, ഈ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കണം. അതാണ് ഇവിടെ ചളിയായിട്ട് വഴുക്കുണ്ട്. അമ്മേ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ വല്ലാത്ത സന്തോഷത്തിലാണ്. കാരണം എന്താ പറയുക, നമുക്ക് യൂട്യൂബിൽ നിന്ന് ഗോൾഡ് പ്ലേ ബട്ടൺ കിട്ടിയിരിക്കണം. ഗോൾഡ് പ്ലേ ബട്ടൺ എന്ന് പറഞ്ഞാൽ സാധാരണപ്പെട്ട ഒരു സംഭവമല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇൻഡിവിജ്വലായി നടത്തുന്ന ചാനലുകളിൽ 2 3 ചാനലുകൾക്ക് ഇങ്ങനെ ഗോൾഡ് പ്ലേ ബട്ടൺ കേരളത്തിൽ ലഭിച്ചിട്ടുള്ളൂ. പിന്നെ ന്യൂസ് ചാനലുകളൊക്കെ കിട്ടിയിട്ടുണ്ടാകും, അത് നമ്മൾ അറിയുന്ന കേസല്ല. എങ്കിലും നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഒറ്റയ്ക്ക് ഈ പരിപാടികൾ കൊണ്ട് നടത്തി മുന്നോട്ട് വന്നല്ലാട്ടോ, നിങ്ങളുടെയൊക്കെ ശരിക്കും നല്ല ശക്തമായ സഹകരണം ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ മുന്നോട്ട് വന്നത്. അപ്പോൾ ഇതിൻ്റെ ശരിക്കും പറഞ്ഞ ക്രെഡിറ്റ് മുഴുവൻ നിങ്ങൾക്കാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടും നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടതുകൊണ്ടും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടൊക്കെയാണ് നമുക്ക് ഇങ്ങനൊരു സംഭവം നമുക്ക് കിട്ടിയത്. പിന്നെ ടിക്ടോക്കിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ, ടിക്ടോക്ക് നമ്മൾ പെട്ടെന്ന് 1 ലക്ഷം ഫോളോവേഴ്സ് ആയതിൻ്റെ അവരൊരു സമ്മാനം നമുക്ക് തന്നതാണ്. അതിനകത്ത് എന്താണ് നോക്കിയിട്ടില്ല. അപ്പോൾ അത് കിട്ടിയത് കുറച്ച് ദിവസമായി, ഞാനത് എടുത്ത് വെച്ചാണ്. ഇത് അൺബോക്സിങ് ചെയ്യുമ്പോൾ രണ്ടും ഒരുമിച്ച് നമുക്ക് ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രണ്ടും നിങ്ങളെ കാണിക്കുക എന്നൊരു ഇതിലാണ് നമ്മൾ എടുത്തു വെച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്യുന്നതിന് മുന്നേ ശരിക്കും പറഞ്ഞാൽ ഇത് ലഭിക്കാനായി എന്നെ സഹായിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നും 1000 നന്ദി രേഖപ്പെടുത്തുകയാണ്. എനിക്ക് നന്ദി പറഞ്ഞാൽ തീരാത്ത നന്ദിയും കടപ്പാടുമുണ്ട് നിങ്ങളോട്. കാരണം എന്താ പറയുക, നമ്മൾക്ക് 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്. അപ്പോൾ അത്രത്തോളം വളർത്തിയത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളെപ്പോലുള്ള ആളുകളുടെ സപ്പോർട്ട് ഇനിയും തീർച്ചയായും എനിക്കുണ്ടാകണം, എന്നെപ്പോലുള്ള ആളുകൾക്ക് ഉണ്ടാകണം. അപ്പോൾ ഓക്കെ, കൂടുതൽ വൈകില്ല, നമുക്ക് നേരെ ഈ സാധനത്തിലേക്ക് ഒന്ന് അറുത്ത് പൊളിച്ചതിനകത്ത് എന്തിരിക്കണമെന്ന് കാട്ടിയിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ആദ്യം നമുക്ക് ടിക്ടോക്ക് വേണ്ട അല്ലേ, നമുക്ക് യൂട്യൂബ് എടുക്കാം. യൂട്യൂബല്ലേ നമ്മൾ ആദ്യം മുന്നിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ യൂട്യൂബിൻ്റെ തന്നെ അൺബോക്സ് ചെയ്ത് നോക്കാം. ഇപ്പുറത്ത് നമുക്ക് കുറേ പ്ലേ ബട്ടൺ ഉണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് 2 3 പ്ലേ ബട്ടൺ വേറെ ഉണ്ട്. അപ്പോൾ തുറന്ന സംഭവം മുകളിലൊരു പഞ്ഞ് വെച്ചിരിക്കുകയാണ്, വളരെ നൈസായിട്ടൊരു പഞ്ഞ്. വാവ്, അടിപൊളി സംഭവം കേട്ടോ, എന്താ രസം. അതിന് മുന്നേ തൊട്ടൊരു നമുക്കൊരു ഇത് തന്നിട്ടുണ്ട്, ഒരു എന്താ പറയുക, 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ കുറേ കാര്യങ്ങൾ എഴുതിയിട്ട് അവരൊരു സംഭവം തന്നിരിക്കുകയാണ്. ഓക്കെ, അത് അവിടെ ഇരിക്കട്ടെ. ഇത് പിന്നെ ഒരു കാർഡ്, അതേപോലെ തന്നെ ഒരു കാർഡ് തന്നിരിക്കണം. വാവ്, എന്താ ചന്തമില്ലത്. നല്ല അടിപൊളി സംഭവം. എൻ്റെ പൊക്കട്ടെ, നല്ല വെയിറ്റ് ഉണ്ട്. റെഡി. ഇതാ വില്ലേജ് ഫുഡ് ചാനൽ, പ്രസൻറ്റഡ് ടു വില്ലേജ് ഫുഡ് ചാനൽ, 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്. ഓക്കെ, നല്ല അടിപൊളി രസകരമായിട്ടുള്ള സംഭവമാണ്. കവർന്നായിരിക്കും നമുക്ക് നമ്മുടെ പേരിൽ തന്നെ അടിച്ച് സെറ്റപ്പാക്കി തന്നിരിക്കണം കേട്ടാ. വാവ്, ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്താ ചന്തം. അയ്യോ, ക്യാമറ ഇതിനുള്ളിൽ കാണിക്കുമ്പോഴേ ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല അല്ലേ. വേറെ ഈ കേട് വരാതിരിക്കാൻ ഒരു സാധനം അകത്തിട്ടില്ലേ, അതാണത്. അത് കാര്യമില്ല, ഉള്ളിൽ തന്നെ വെക്കാം. നമുക്കിത് ഫ്രെയിം ചെയ്ത് സൂക്ഷിക്കണം സംഭവം. ഇതിൻ്റെ പുറകെ വശം കാണിച്ചു തരാം. പുറകെ ഇതുപോലെ ഇരിക്കുന്നത്, ചെറിയ പൊടി വെക്കുന്നത്, അത് കാര്യമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ കേട്ടോ. നല്ല അടിപൊളി സംഭവമാണ്. എന്തായാലും എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ഗോൾഡ് പ്ലേ ബട്ടൺ പറഞ്ഞത്, ഗോൾഡ് സ്വർണ്ണമൊന്നുമല്ലാത്ത സംഭവം, ആ ഗോൾഡ് കളറിലൊരു പ്ലേ ബട്ടൺ. എന്താണ് അത്, ഒരു ഗോൾഡ് കളറല്ലേ. ആ ഗോൾഡ് കളർ നല്ല കണ്ണാടി പോലെ ഇരിക്കുന്ന അടിപൊളി സംഭവം, നല്ല രസം കാണാൻ. അപ്പോൾ ഓക്കെ, ഇതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നമുക്ക് പറയാം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ തന്ന ആളുകളില്ലേ, നിങ്ങൾ കാണുന്നതിൻ്റെ ക്രെഡിറ്റ് നിങ്ങളാണ് എനിക്ക് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് എല്ലാ സപ്പോർട്ടുകളും ചെയ്ത് കേട്ടാ. വല്ലാത്ത സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ നമുക്കിനി ടിക്ടോക്കിൻ്റെ സംഭവം കൂടി തുറന്ന് നോക്കാം, അന്നല്ലേ നമുക്ക് സമാധാനമുള്ളൂ. അപ്പോൾ നമ്മൾ യൂട്യൂബിൻ്റെ ബനിയൻ ഇട്ടിട്ട് ടിക്ടോക്കിൻ്റെ സാധനം നമ്മൾ തുറക്കാൻ വേണ്ടി പോകണം. ഇതിൽ എന്തൊക്കെ ഉണ്ട് എന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മളിത് പുറത്തെടുക്കാം. ഇതെന്താ തിരിഞ്ഞു പോയാൽ സംഭവം. അതാ ഇവിടെയാണ് സംഭവം. അത് എങ്ങനെ തുറക്കണ സംഭവം, എന്ത് റെഡി, കിട്ടി. വാവ്, ഇതിലും കുറേ സാധനങ്ങളുണ്ടല്ലോ. എന്തൊക്കെയോ സാധനങ്ങൾ ഞാൻ കുലുക്കിയിട്ട് വന്നപ്പോൾ തെറിച്ച് പോയിരിക്കണതാ കൊണ്ടുവന്നപ്പോഴേ. ഇതൊന്ന് സ്റ്റിക്കറാണ് തോന്നുന്നു അല്ലേ. ഒരു സ്റ്റിക്കറാണ്. അല്ല, ഇതെന്താ അതിൻ്റെ ഇതിനകത്തുള്ളതാണ്, ഇതിനകത്തിരിക്കുന്ന സാധനമാണിത്. ഇതിനകത്തിരിക്കുന്നതാണ്, സ്റ്റിക്കറല്ല. എന്താണ് ടിക്ടോക്കിൻ്റെ ഒരു മൊബൈലിൽ വെക്കാൻ പറ്റുന്ന സംഭവം. മൊബൈലിൽ നമ്മളിങ്ങനെ കയ്യൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സംസാരിക്കില്ലേ, അതിൻ്റെ ഒരു സംഭവമാണിതാ. തന്നെ ടിക്ടോക്ക്. ഇത് നമുക്ക് യൂട്യൂബിൽ തന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അന്ന് മീറ്റിങ്ങിന് പോയപ്പോൾ തന്നിട്ടുണ്ട് യൂട്യൂബ്. അത് പിടിച്ചിട്ടെ. ഇനി 2 ബാൻഡ്, ടിക്ടോക്കിൻ്റെ 2 ബാൻഡ് കയ്യിലിടാൻ, കയ്യിലിടാന്ന്.
എന്താ ഇടണമല്ലോ അതൊക്കെ ഇടാനല്ലോ തന്നിരിക്കണതോ രണ്ടുകൂടാ അവിടെ ഇട്ടെ. പിന്നെ ഗ്ലാസ് ഇതിപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കാണില്ല തോന്നുന്നു. ഇതെന്താ ഓട്ടയുള്ള ഗ്ലാസ്സാണ്. അപ്പോൾ ഗ്ലാസ് ഇട്ടാൽ കാണുമെന്നൊന്നുമില്ല, എന്തായാലും വെറുതെ നിർത്തണോ ഒന്നും കാണുന്നില്ല. ചെറിയ ഓട്ട. അതിൻ്റെ ഇത് എന്താ പറയുക, കുട്ടികൾക്കേ പറ്റുള്ളൂ. പിന്നെന്താണ് സംഭവം? ആ ബാഗ് ടിക്ടോക്കിൻ്റെ എന്താ അത് നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് പോകാനുള്ള സംവിധാനം നല്ല സംഭവം ഉണ്ടാ, കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട് സാധനം. പിന്നെ ഇത് സമ്മാനമല്ലേ, നമുക്ക് ഇത്തിരി ക്വാളിറ്റി കുറഞ്ഞാലും കുഴപ്പമില്ല, നമുക്കൊരു അംഗീകാരം തരിക എന്നുള്ളതാണ്. ഇതെന്താ സംഭവം? ഇതൊരു സംഭവമാണല്ലോ, എന്തോ മൊബൈലിൽ ചിത്രം കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് നമുക്കറിയില്ല കേട്ടാ. എമർജൻസി ലൈറ്റാണ്. സ്വിച്ച് എന്തെങ്കിലും ഉണ്ട് അതിനകത്ത്? ഇപ്പോൾ കത്തുമല്ലോ എന്നുള്ളത് അറിയില്ലല്ലോ. സ്വിച്ച് ഉണ്ടോ? ഇവിടെ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, ലൈറ്റ് ഉണ്ട് തന്നെ, ചുറ്റും ലൈറ്റ് ഉണ്ട്. അപ്പോൾ എമർജൻസി ആണെന്ന് ചാർജ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. എന്താ ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാം. കാക്ക അവിടെ നിന്നിട്ട് കത്തിയിട്ട് കാക്കയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നത്, നിനക്ക് തരില്ല കാക്ക. നമുക്ക് ഇത് പഠിച്ചിട്ടെ. പിന്നെ അടുത്തത് നമ്മുടെ ബാഗായി സാധനങ്ങൾക്കായി. ഈ സൈഡിൽ സംഭവം തുറന്നു. ടിക്ടോക്കിൻ്റെ ഒരു ടീഷർട്ട്. ഇത് നമ്മളിപ്പോൾ ഇട്ട് കാണിക്കും. പിന്നെ ഇതെന്താ സംഭവം അറിയോ? ഇത് സ്റ്റിക്കറാണ്. സ്റ്റിക്കർ ഇങ്ങനെ വരുന്ന നടത്തി നമുക്ക് അവിടെ ഒട്ടിച്ച് വയ്ക്കാം, ഓഫീസിലൊക്കെ. അതിനുള്ള സംഭവമാണ്. ഇപ്പോൾ കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ സംഭവം, വേറൊന്നുമില്ലല്ലോ, പരിചയപ്പെടുത്താനായിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഇത് കിട്ടിയത് തന്നെ വളരെ സന്തോഷമുണ്ട് എനിക്ക്. ഞാൻ ഈ ബനിയനൊക്കെ ഒന്ന് ഇട്ടിട്ടേ ബാക്കി കാര്യമുള്ളൂ. ബനിയനൊക്കെ ഒന്ന് ഇട്ട് നോക്കണമല്ലോ എന്താ സ്ഥിതി എന്നുള്ളതേ. ടീഷർട്ട് ഇപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഇതിൻ്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. കവറൊക്കെ പറക്കട്ടെ, നമുക്കിത് ഇട്ട് നോക്കാം. ടിക്ടോക്ക് ലാർജാണ് തന്നിരിക്കുന്നത്, ലാർജാണ് സൈസ്. മൈക്കകത്ത് പോയിട്ടെ, മൈക്ക് ലാർജാണെങ്കിൽ നല്ല ഫിറ്റാണ്, അടിപൊളി, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടിക്ടോക്കിൻ്റെ ബാൻഡ് കാര്യങ്ങൾ കിട്ടും. ഇനി നമുക്ക് കണ്ണട ഒന്ന് ഇട്ട് നോക്കാം. ആരിച്ചിരിക്കരുത്, സംഗതി എന്ത് കോലത്തിലിരിക്കുന്ന അറിയില്ല. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? മുണ്ടൊക്കെ പിടിച്ച് മോഹൻലാലും സൂപ്പറായിട്ടില്ലേ? പക്ഷേ കണ്ണാടിക്കകത്തോടൊന്നും കാണില്ല, ചെറിയ തുളയാണ് ഇതിനകത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എന്തായാലും ഉപയോഗിക്കാൻ പറ്റില്ല, നമുക്ക് ആർക്കെങ്കിലും കുട്ടികൾക്ക് കൊടുക്കുക, അതേ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, ഇനി കുറച്ച് സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ പഴയ പ്ലേ ബട്ടനും ആ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് 1-2 പ്ലേ ബട്ടണും കൂടി നിങ്ങളെ കാണിക്കാനുണ്ട്. ഇത് നമ്മുടെ പഴയ പ്ലേ ബട്ടനാണ്. ഇത് നമുക്ക് നമ്മുടെ ചാനൽ, ഇപ്പോൾ വില്ലേജ് ഫുഡ് ചാനൽ ക്രാഫ്റ്റ് മീഡിയ എന്ന ചാനലായിരുന്നു, അപ്പം നമുക്ക് കിട്ടിയ ഒരു പ്ലേ ബട്ടനാണിത്. അതുപോലെ തന്നെ ഇത് നമുക്ക് എന്താ പറയുക, നമ്മുടെ പാറയിൽ മീഡിയ എന്നൊരു ചാനലുണ്ടായിരുന്നു, ഇപ്പം നമ്മളത് ട്രാവൽ മാസ്റ്റർ എന്ന ചാനലാക്കി. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഷൂട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കും. ഇത് നമുക്ക് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ കിട്ടിയൊരു സംഭവമാണ്. അപ്പം തന്നെ വലിയൊരു പുരസ്കാരമായിരുന്നത്. പക്ഷേ അതിന് മുന്നാണ് നമുക്ക് ഇത് കിട്ടിയത്, പാറയിൽ മീഡിയ എന്ന ചാനലിൻ്റെ സംഭവം കിട്ടി. ഇത് രണ്ടിനും വ്യത്യാസമുണ്ട്. ഇവിടുത്തെ പഴയ മോഡലാണ്, അത് പുതിയ മോഡലാണ്. അപ്പോൾ ഇതാണ് നമുക്ക് പാറയിൽ മീഡിയ. നമുക്ക് ട്രാവൽ മാസ്റ്ററാണ് ഇപ്പോൾ നമ്മളെ ചാനലിൻ്റെ പേര് മാറ്റിക്കുന്നത്. ഇനി ട്രാവൽ മാസ്റ്ററിനും കൂടി നിങ്ങൾ ഒരു 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകണം. നല്ല വീഡിയോകൾ നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പ്ലേ ബട്ടൻ്റെ അൺബോക്സിങ് കഴിഞ്ഞു. ഇത് നമ്മൾ കുക്ക് ചെയ്യുന്ന സ്ഥലങ്ങളാണ്, ഇവിടെയൊക്കെയാണ് നമ്മൾ വന്ന് കുക്ക് ചെയ്യാറ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. നമ്മൾ ഈ കറുത്ത കറുത്ത അവിടെയൊക്കെ കാണുന്നുണ്ട്, ഇതാണ് കറുത്ത സംഭവങ്ങൾ കാണുന്നത്. നമ്മൾ അടുപ്പ് കൂട്ടി കറി വെച്ചതും അതിൻ്റെയൊക്കെ ഒരു അതാണ്. പിന്നെ നമ്മുടെ കുറച്ച് ആളുകൾ കളയൊക്കെ പറയുന്നുണ്ട്. നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട് അല്ലേ, സൂപ്പർ ബാക്ക്ഗ്രൗണ്ടാണ്. ഇതുപോലെ അപ്പുറത്തൊരു സ്ഥലമുണ്ട്, അവിടെ നമ്മളിപ്പോൾ പോകണില്ല. അപ്പോൾ വീഡിയോ കഴിഞ്ഞിട്ടില്ല കേട്ടാ, നമ്മളിനി നമ്മൾ ഈ ചെറിയൊരു സന്തോഷം നമ്മുടെ പോളി ഗാർഡനിൽ പോയിട്ട് അവിടുത്തെ പലജാതി പൂക്കൾക്ക് ചെറിയൊരു മധുരമൊക്കെ കൊടുത്ത് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ നമുക്ക് നേരെ പോളി ഗാർഡനിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പ്ലേ ബട്ടനൊക്കെ അൺബോക്സ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. ചളിയാണ്, മഴയൊക്കെ പെയ്തിട്ടേ. ഷർട്ടൊക്കെ കൊണ്ടുവന്നാണ്, ഷർട്ടൊക്കെ പോയി ബനിയനിട്ടാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തത്. ചളിയാണ്. അപ്പോൾ നമ്മളെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യും നിങ്ങൾ. യൂട്യൂബ് എന്ന് പറഞ്ഞ സാധനത്തിൽ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, നിങ്ങളെ കൊണ്ടുവന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് വളരെ ചുരുക്കം പേർക്ക് മാത്രം കിട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ. കേരളത്തിൽ തന്നെ ഒരു രണ്ടാമത്തെ ആളെയാണ് ഇക്ക. അപ്പൊ ഇക്കത് നിങ്ങളെ കാണിക്കാതെ ഇക്കയ്ക്ക് ഭയങ്കര വിഷമം. അപ്പൊ നിങ്ങളെ കാണിക്കാനായിട്ട് സീറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഉറക്കം കഴിയെടുത്ത് എന്താ പറയാ, ആരും ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഇങ്ങനൊരു സാധനം. ഇത് യൂട്യൂബ് എന്ന് പറയുന്ന വലിയൊരു ഇതാണ്, കുറെ ആളുകൾ കാണുന്ന ഒരു സംഭവമാണ്. അതില് ഇത്ര പേര് കൂടുതൽ കണ്ടതിന് ഇക്കയ്ക്ക് അവർ കൊടുത്ത അംഗീകാരമാണ്. കേരളത്തിലെ 3ാമത്തെ ആൾക്കാണ്
ഭാഗ്യമാണ് ഇത് ഇക്കയ്ക്ക് കിട്ടിയത്. അപ്പൊ പ്രത്യേകം പ്രാർത്ഥിക്കാം. നിങ്ങളെ കാണിക്കാനുള്ള ഒരു മനസ്സ്, ഇത് നിങ്ങളെ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല. എന്നാലും ഇക്കയുടെ ആ നല്ല മനസ്സുകൊണ്ടാണ് നിങ്ങൾക്കും കൂടി അത് കാണട്ടെ, അവർക്ക് ജീവിതത്തിൽ കാണാനുള്ള ഒരു അവസരമല്ലേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കും കൂടി കാണാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. പ്രാർത്ഥിക്കാം. താങ്ക് യു. എന്താണ് കാണല്? വെൽക്കം ടു പോളി ഗാർഡൻ. വി നീഡ് യുവർ ലവ് കേട്ടാ. വെൽക്കം ടു പോളി ഗാർഡൻ. ആ ക്യാമറമാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം കേട്ടാ, കൊടുക്കാം. ഓക്കെ.